ഹായോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്നൊരു ഇൻസ്പയർഡ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളുടെ ഹിറ്റായി മാറിയ ഫിഷ് നിർവാണയാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം. ആദ്യമായി നമ്മുടെ മീനൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു മീൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് വരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പുരട്ടി കൊടുക്കാം. അരമണിക്കൂറിന് ശേഷം ഇതൊന്ന് വറുത്തെടുക്കണം. മീൻ വറുത്തെടുക്കാനായി പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പുരട്ടി വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മുടെ മീൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തേങ്ങാപ്പാലിൽ പൊള്ളിച്ചെടുക്കണം. അതിനായി ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വാഴയില ഇറക്കി വെച്ച് കൊടുക്കണം. നമുക്ക് ഇനി ഒരു വലിയ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കണം. വറുത്ത് വെച്ച മീൻ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. ഇനിയാണ് മെയിൻ ഐറ്റം, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എരിവിനായി കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അര സ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അര സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് 5 മിനിറ്റ് തിളപ്പിക്കണം. ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മുടെ തേങ്ങാപ്പാൽ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഫിഷ് നിർവാണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതും എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. താങ്ക് യു.